ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അൺബോക്സ് ചെയ്യേണ്ട ഐറ്റം. ഇതെന്താണെന്നുള്ളത് അൺബോക്സ് ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിലാണ്. ഇവിടെ ഇപ്പോൾ നല്ല രീതിക്ക് വേനൽ മഴ കിട്ടുന്നുണ്ട്. നമ്മുടെ ഇവിടത്തേക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ വൈകുന്നേരങ്ങളിൽ കറണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഐറ്റം പ്രധാനമായിട്ട് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു ലൈറ്റാണ്. നമ്മുടെ ഫോണിലൊക്കെ സാധാരണ ഫ്ലാഷ് ലൈറ്റ് ഉള്ളതാണ്. പക്ഷേ കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ലൈറ്റ് പർച്ചേസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ കാണാം. അപ്പോൾ അൺബോക്സ് ഒക്കെ ചെയ്ത് കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ആ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. 2 ലൈറ്റാണ്. ശരിക്കും ഇത് 2 അടങ്ങുന്ന ഒരു കോംബോ പാക്കായിട്ട് കുറച്ച് വിലക്കുറവിൽ കിട്ടിയപ്പോൾ, അതായത് സിംഗിൾ പീസ് മേടിക്കുമ്പോൾ ഏകദേശം ഈ ഒരു ലൈറ്റിന് 200 രൂപ വില വരുന്നുണ്ട്. പക്ഷേ ഈ 2 കൂടി മേടിച്ചപ്പോൾ എനിക്ക് 324 രൂപയാണ് വില വന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈറ്റ് നമുക്ക് ഈ ഒരു ബോക്സിനുള്ളിൽ നിന്നിട്ട് പുറത്തെടുത്താലോ. അപ്പോൾ ഇതിങ്ങനെ ചെറിയൊരു ബോക്സിനകത്താണ് വരുന്നത്. നമുക്ക് ഈ ബോക്സ് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ 2 ചെറിയ ക്ലിപ്പുണ്ട്. അത് നീക്കി കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ചെറിയൊരു USB ചാർജിങ് കേബിളുണ്ട്. അതുപോലെ നമ്മുടെ ആ ഒരു മെയിൻ ഐറ്റം ടോർച്ച് ലൈറ്റും ഉണ്ട്. ഈ ലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഒരു വിരലിൻ്റെ നീളമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കയ്യിൽ നിന്ന് താഴെ പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാകണം ഇതിന് ചെറിയൊരു സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ടോർച്ചിന് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഹെഡ് വരുന്ന ഭാഗം ഇതുപോലെ നമുക്ക് മുന്നോട്ടും ഇതുപോലെ നമുക്ക് പിന്നോട്ടും ആക്കാനായിട്ട് സാധിക്കും. ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് വരുന്ന ആ ഒരു പ്രകാശം ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിനെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു LED ലൈറ്റ് വരുന്നുണ്ട്. ഇത് എമർജൻസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിന് പുറകു വശത്തായിട്ട് ഇതാ നമ്മുടെ പവർ സ്വിച്ച്, അതുപോലെ തന്നെ ചാർജിങ് പോർട്ട്. പവർ സ്വിച്ചിൽ നമ്മൾ ഒരു തവണ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഈ ഒരു ലൈറ്റ് പ്രകാശിക്കുന്നതാണ്. ഒരു ക്ലിക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എമർജൻസിക്കായിട്ട് ഹെൽപ്പിന് വേണ്ടിയിട്ട് നമുക്കിത് കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾ നോട്ടീസ് ചെയ്യും. ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എമർജൻസി ഇവിടെ കത്താൻ തുടങ്ങും. നല്ല പ്രകാശമാണ്, പറയാതിരിക്കാനായിട്ട് വയ്യ. ഒന്നും കൂടി ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് എന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ആ ഒരു ചാർജിങ് കേബിൾ എന്ന് പറയുന്നത്. കേബിൾ നമുക്കിതുപോലെ ഒന്ന് അഴിക്കാം. ഇതിന് ഇത്ര നീളമേ ഉള്ളൂ. ഇത് നമുക്ക് ഇതിൻ്റെ പുറകുവശത്ത് ഇതുപോലെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ ഭാഗം ചാർജറുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് കറണ്ടിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൈറ്റിൻ്റെ ഈ പുറകിൽ വരുന്ന ഈ ഒരു സ്വിച്ച് ബട്ടണിൽ ശരിക്കും ഒരു LED ഇൻഡിക്കേറ്റർ ഉണ്ട്. ചാർജ് കയറുമ്പോൾ ഇത് റെഡ് കളറിൽ നമുക്കൊരു ഇൻഡിക്കേഷൻ തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചാർജിങ് രീതി എന്ന് പറയുന്നത്. ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ മൊബൈൽ ചാർജറിൽ നിന്ന് അൺപ്ലഗ് ചെയ്തിട്ട് നമുക്ക് എവിടെ നിന്ന് ഇതുപോലെ ഊരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ലൈറ്റ് ഫുൾ ചാർജ് ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ലൈറ്റിൻ്റെ പവർ ഇത്രയും ലൈറ്റപ്പ് ചെയ്തിട്ട് കത്തിച്ച് കാണിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടെയുള്ള മറ്റ് വെളിച്ചങ്ങളൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് എണീറ്റ് പോയിട്ട് അവിടെ പോയി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പ്രധാനപ്പെട്ട ഒരു ബൾബ് അണയുള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ഇപ്പം ഞാൻ എൻ്റെ റൂമിലുള്ള പ്രധാനപ്പെട്ട മെയിൻ ലൈറ്റ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു ലൈറ്റ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അത് ശരിക്കും ഓഫ് ചെയ്യുന്നത് ഈ ഒരു കൺട്രോൾ സ്വിച്ചിലാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വെളിച്ചവും ഇവിടെ ഓഫാകുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ലൈറ്റ് കത്തിക്കുകയാണ്. യെസ്, ഇതാണ് നമ്മുടെ ആ ഒരു ലൈറ്റ്. ഇത് കണ്ടില്ലേ, എൻ്റെ പുറകിൽ ഈ വെട്ടം വീഴുന്നത് കണ്ടില്ലേ. ഇനി നമുക്കിതാ ഈ ഒരു ഹെഡ് കുറച്ച് മുന്നിലേക്ക് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആ ഒരു ബീം ഫോക്കസ് ആവുന്നുണ്ട്. ഈ ഒരു ഹെഡ് പുറകിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ പ്രകാശം കുറച്ച് വൈഡായിട്ട് കാണാൻ സാധിക്കും. ഇനി ആ ഒരു രണ്ടാമത്തെ സ്വിച്ചാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ മിന്നിക്കൊണ്ടിരിക്കും. ഇനി നമ്മൾ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഈ ഒറ്റ ലൈറ്റ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. കണ്ടില്ലേ, ആ ഒരു ലൈറ്റ് മാത്രം മതി ഈ ഒരു വീഡിയോ പോലും ഷൂട്ട് ചെയ്യുന്നതിന്. സംഭവം കൊള്ളാം കേട്ടോ, ഒരു രക്ഷയുമില്ല. ഇതാ അടുത്ത ലൈറ്റാണ്. ഈ ഒരു 2 ലൈറ്റിൻ്റെ മറ്റൊരു ലൈറ്റും ഇല്ല ഇവിടെ. അപ്പോൾ ഇങ്ങനെ 2 ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒക്കെ നമുക്കിതുപോലെ ഷൂട്ട് ചെയ്യാം. കൊള്ളാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു
എമർജൻസി ലൈറ്റിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിനി നമ്മുടെ ഈ ഒരു പ്രധാനപ്പെട്ട ലൈറ്റ് ഓൺ ചെയ്യാണ്. അതിനായിട്ട് നമുക്ക് ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. യെസ്, കണ്ടില്ലേ? ഇനി നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് ഇതിൻ്റെ പുറകിലുള്ള ഈ ഒരു സ്വിച്ചിൽ ഒറ്റ ക്ലിക്ക്. അപ്പോൾ ഈ ലൈറ്റ് ഇഷ്ടപ്പെട്ടോ? വളരെ ചെറിയ കുഞ്ഞൻ ലൈറ്റാണ്, പക്ഷേ ഒരു രക്ഷയില്ല, നല്ല പ്രകാശമുണ്ട്. മഴക്കാലത്ത് ശരിക്കും കറണ്ട് പോകുന്നത് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം അഡ്വാൻസ് മേടിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. ഇതെന്തായാലും ഒരാഴ്ച ഉപയോഗിച്ച് നോക്കാം എന്താണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ളത് അറിയില്ല. വളരെ ചെറിയ സെല്ലൊക്കെയാണ് ഇതിനകത്തുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ടൈം ഇതിനൊരു ലൈഫ് ഉണ്ടാകുമെന്ന് അറിയില്ല. ഇവിടെ സ്മാൾ സൺ എന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ചൈനയുടെ പ്രോഡക്റ്റാണ് കേട്ടോ. എന്തായാലും പറയാൻ വാക്കില്ല, കൊള്ളാം, അടിപൊളി, നല്ല വെട്ടമുണ്ട്.